Okay, exercise 1.5 ile third question. Recall, pi is defined as the ratio of circumference of a circle to its diameter d. That is, pi is equal to c by d. This seems to contradict the fact that pi is irrational. How will you resolve this contradiction? എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? ഒരു സർക്കിളിൻ്റെ സർക്കംഫറൻസ് ഡിവൈഡഡ് ബൈ ഡയമീറ്റർ എന്നാണ്. അപ്പോൾ സർക്കംഫറൻസ് ഡിവൈഡഡ് ബൈ ഡയമീറ്റർ ആകുമ്പോൾ പൈ എങ്ങനെയാണ്? പൈ ഇറാഷണലാണ്. പക്ഷേ ഇത് എങ്ങനെയാണ് ഈ പൈ ഇറാഷണൽ ആവുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ സർക്കംഫറൻസ് എന്തായിരിക്കാം? ഇറാഷണൽ ആയിരിക്കാം. അതല്ലെങ്കിൽ ഡയമീറ്റർ എന്തായിരിക്കാം? ഇറാഷണൽ ആയിരിക്കാം. അതല്ലെങ്കിൽ ബോത്ത് സർക്കംഫറൻസ് ആൻഡ് ഡയമീറ്റർ ആർ ഇറാഷണൽ. അപ്പോൾ എന്തായിരിക്കും? പയ്യും ഇറാഷണൽ ആയിരിക്കും എന്നാണ് പറയുന്നത്. അതായത് ഇറാഷണൽ ഡിവൈഡഡ് ബൈ റാഷണലും റാഷണൽ ഡിവൈഡഡ് ബൈ ഇറാഷണലും ഇറാഷണൽ ഡിവൈഡഡ് ബൈ ഇറാഷണലും എന്താണ്? ഇറാഷണൽ നമ്പർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് സർക്കംഫറൻസോ അല്ലെങ്കിലോ അല്ലെങ്കിൽ ഡയമീറ്ററോ ഇറാഷണൽ ആയിരിക്കും. അപ്പോൾ പയ്യും എന്താണ്? ഇറാഷണലാണ്. ഓക്കെ, നമ്പർ 4. ഇപ്പോൾ റൂട്ട് 9.3, റൂട്ട് 9.3 നമ്പർ ലൈനിൽ റെപ്രസെൻ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ റൂട്ട് 9.3 നമ്പർ ലൈനിൽ റെപ്രസെൻ്റ് ചെയ്യാൻ ആദ്യം തന്നെ ഇത് വരയ്ക്കാൻ സ്കെയിലും കോമ്പസും വേണം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇത് റഫായിട്ടാണ് വരയ്ക്കുന്നത്. നിങ്ങളിത് ചെയ്ത് നോക്കുകയാണെങ്കിൽ എന്തായാലും സ്കെയിലും കോമ്പസും വെച്ചിട്ട് ചെയ്യണം. അപ്പോൾ 9.3 ആദ്യം തന്നെ നമ്മൾ സ്കെയിൽ അടയാളപ്പെടുത്തുക. അതായത് 9 കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് കുഞ്ഞ് വരകളില്ലേ, ആ മൂന്നാമത്തെ കുഞ്ഞ് വര നോക്കിക്കഴിഞ്ഞാൽ അതായിരിക്കും 9.3 എന്ന് പറയുന്നത്. ആ 9.3 ആണ് എ ടു ഒ എന്ന് പറയുന്നത്. എ മുതൽ ഒ വരെ ഉള്ളതാണ് 9.3 എന്ന് പറയുന്നത്. പിന്നെ ഒയിൽ നിന്നും ബിയിലേക്ക് ഒരു 1 സെൻറ്റിമീറ്റർ എക്സ്ട്രാ വരയ്ക്കുക. ഒയിൽ നിന്നും ബിയിലേക്ക് ഒരു 1 സെൻറ്റിമീറ്റർ എക്സ്ട്രായും വരയ്ക്കുക. ഓക്കെ, അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മിഡ് പോയിന്റ് കാണാം. അപ്പോൾ 9.3 വൺ ആഡ് ചെയ്തോടെ എന്തായാലും 10.3 ആണ്. ഈ 10.3 മിഡ് പോയിന്റ് കാണാൻ നമ്മൾ എന്താക്കണം? ഈ ഇതിനെക്കാട്ടി, അതായത് എയിൽ നിന്നും ഈ അതിൻ്റെ ഒരു മിഡ് പോയിന്റ് ആണെന്ന് നമുക്ക് തോന്നില്ല, അതിനെക്കാട്ടി കുറച്ചും കൂടി ലെങ്ത്തിൽ കോമ്പസ് എടുക്കുക. എന്നിട്ട് ഇവിടെയും ഇവിടെയായിട്ട് രണ്ട് ഇവിടെ ഈ എയിൽ വെച്ചിട്ട് മുകളിൽ താഴെയും രണ്ട് കട്ടിങ് അടയാളപ്പെടുത്തുക. അതേ ഡിസ്റ്റൻസിൽ വെച്ചിട്ട് ബിയിൽ വെച്ചിട്ട് വീണ്ടും രണ്ട് കട്ടിങ് അടയാളപ്പെടുത്തുക. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റ് കിട്ടും. ആ കോറി ഈ രണ്ട് ഇത് കിട്ടും. ഈ രണ്ട് പോയിന്റ് കൂടി കൂട്ടി വരച്ചു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ സെൻറ്റർ ആയിട്ട് കിട്ടും. എന്ത്? ആ സെൻറ്ററിനെ നമ്മൾ സി എന്ന് അടയാളപ്പെടുത്താം. ഇനി സിയിൽ നിന്നും എ സി എന്നുള്ള ലെങ്ത് കോമ്പസിലെടുക്കുക. എ സി എന്നുള്ള ലെങ്ത് കോമ്പസിലെടുത്തിട്ട് സി നടുവിൽ വെച്ചിട്ട് എയിലൂടെ ഒരു സെമി സർക്കിൾ വരയ്ക്കുക. അപ്പോൾ എ ടു ബിയിലേക്ക് അത് കണക്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയും നമ്മൾ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടത്? ഒരു സ്കെയിൽ എടുക്കുക, 9.3 അടയാളപ്പെടുത്തുക, വീണ്ടും ഒരു 1 സെൻറ്റിമീറ്ററും കൂടി അടയാളപ്പെടുത്തുക. അതിനുശേഷം സ്കെയിലും എയിൽ നിന്ന് ഒരു കുറച്ചും കൂടി നല്ലത്തിൽ വലുപ്പത്തിൽ കോമ്പസിൽ ലെങ്ത് എടുക്കുക. അതായത് ഒരു 7 or 6 ഒക്കെ ആയിട്ട് കോമ്പസിൽ ലെങ്ത് എടുത്തതിന് ശേഷം മുകളിലും താഴിലും രണ്ട് മാർക്ക് ചെയ്യുക, എയിൽ നിന്നും അതുപോലെ തന്നെ ബിയിൽ നിന്നും. അപ്പോൾ ഇത് രണ്ടും കൂടി യോജിക്കുന്ന പോയിന്റിൽ വെച്ചിട്ട് നമ്മളൊരു ഒരു ലൈന് ജോയിൻ ചെയ്യാൻ അത് ഈ സെൻറ്ററിലൂടെ ആയിരിക്കും പാസ് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ കിട്ടും. ഇനി എ സി എന്ന് പറഞ്ഞാൽ സെൻറ്റർ. അപ്പോൾ ഈ സെൻറ്റർ കിട്ടിക്കഴിഞ്ഞാൽ എ സി എന്ന് പറയുന്നത് ഈ സർക്കിളിൻ്റെ റേഡിയസ് ആയിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് ഈ സിയിൽ കോമ്പസ് കുത്തിയിട്ട് എയിൽ നിന്നും ബിയിലേക്ക് വരയ്ക്കാം. അപ്പോൾ എന്തായാലും നമുക്കൊരു സെമി സർക്കിൾ കിട്ടി. ഓക്കെ, ഈ സെമി സർക്കിൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഒ 9.3 നിന്നും ഈ സെമി സർക്കിളിലേക്ക് പെർപെൻഡിക്കുലർ ആയിട്ട് 90 ഡിഗ്രിയിൽ അടയാളപ്പെടുത്തുക. അത് നമുക്ക് പ്രൊട്ടാക്ടർ വെച്ചാൽ മതി. പ്രൊട്ടാക്ടർ വെച്ചിട്ട് ഇവിടെ വെച്ച് അതിൻ്റെ സെൻറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ 90 ഡിഗ്രി വരുന്നത് എവിടെയാണോ അവിടെ മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് ആ ഒരു പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് നേരെ പെർപെൻഡിക്കുലർ ആയിട്ട് ഒരു ലൈൻ വരയ്ക്കുക. അപ്പോൾ അതാണ് അത് പെർപെൻഡിക്കുലറാണ്. പെർപെൻഡിക്കുലർ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇങ്ങനെ ചെയ്തത് ആ പോയിന്റാണ് പി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒ പി എന്ന് പറയുന്നത് 9.3 ആയിരിക്കും എന്നാണ് പറയുന്നത്. എങ്ങനെ ഈ 9.3 എന്ന് കിട്ടി? നിങ്ങളിങ്ങനെ കാണേണ്ട പഠിക്കേണ്ടത്, ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ എ ഒ എന്നുള്ള ലെങ്ത് എന്താണ്? അതാണ് 9.3. അതിനെ നമ്മൾ എക്സ് എന്ന് വിളിച്ചു. അപ്പോൾ എക്സ് ഇസ് ഈക്വൽ ടു 9.3 എന്ന് കൊടുത്തു. ഇനി ട്രയാങ്കിൾ സി ഒ പി, അതായത് സി ഒ പി എന്നാണ് ഈ കുഞ്ഞ് ട്രയാങ്കിൾ നമ്മൾ കൺസിഡർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഹൈപ്പോട്ടനിയൂസ് സ്ക്വയർ, പൈതഗോറസ് തിയറം അനുസരിച്ച് സി പി സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? ഒ സി സ്ക്വയർ പ്ലസ് ഒ പി സ്ക്വയറാണ്. ഓക്കെ, സി പി സ്ക്വയർ എന്ന് പറയുന്നത് ഒ സി സ്ക്വയർ പ്ലസ് ഒ പി സ്ക്വയറാണ്. അപ്പോൾ ഇതിൽ ഒ പി സ്ക്വയർ എന്ന് അറിയുന്നതാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഒ പി സ്ക്വയർ എന്ന് അറിയുന്നത് ഒ സി സ്ക്വയർ മൈനസ് അല്ല സി പി സ്ക്വയർ മൈനസ് ഒ സി സ്ക്വയർ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇനി എന്താണ് ഒ സി?
OC എന്ന് പറയുന്നത് എന്താണെന്നാണ് നമുക്ക് നോക്കണ്ടത്. ആദ്യം CP നോക്കാം. CP എന്ന് പറയുന്നത് ഇതിന്റെ റേഡിയസ് ആണ്, ഈ സെമി സർക്കിളിന്റെ റേഡിയസ് ആണ് CP. അപ്പൊ CP എന്തിന് ഈക്വൽ ആണ്? CB ക്ക് ഈക്വൽ ആണ്. CP ഈക്വൽ ടു CB. CB ഇതിന്റെ റേഡിയസ് തന്നെയല്ലേ. ഓക്കെ, അപ്പൊ റേഡിയസ് ഓഫ് ദ എന്താണ്, ഈ സർക്കിൾ ആണ്. ഇനി എന്താണ് CB എന്ന് പറഞ്ഞാൽ, എന്താണ് CB എന്ന് പറഞ്ഞാൽ എക്സ്, ഇതുവരെ എക്സ്, എക്സിനോട് വൺ ആഡ് ചെയ്തപ്പോൾ എക്സ് പ്ലസ് വൺ ഡിവൈഡ് ബൈ ടു ആണ് CB എന്ന് പറയുന്നത്. അതായത് ഇത് മൊത്തത്തിലുള്ളതിൻ്റെ പകുതിയല്ലേ CB എന്ന് പറയുന്ന അതിൻ്റെ റേഡിയസ്. അതാണ് എക്സ് പ്ലസ് വൺ ഡിവൈഡ് ബൈ ടു എന്ന് പറയുന്നത്. ഇനി OC എന്ന് പറഞ്ഞാൽ എന്താണ്, OC എന്ന് പറയുന്നത് ഇത് മൊത്തം എക്സ്, എക്സിൽ നിന്ന് വൺ മൈനസ് ചെയ്ത് എന്നിട്ട് ഡിവൈഡ് ബൈ ടു. അതായത് അപ്പോൾ OC യും കിട്ടും. മൊത്തത്തിലുള്ളത് എക്സ് പ്ലസ് വണ്ണ്, അത് അപ്പോൾ അതിന്ന് വണ്ണ് മൈനസ് ചെയ്ത് ഡിവൈഡഡ് ബൈ ടു ചെയ്താൽ OC കൂട്ടും. അപ്പോൾ എക്സ് മൈനസ് വൺ ഡിവൈഡഡ് ബൈ ടു. ഇനി ഇത് രണ്ടും ഈ ഇക്വേഷനിൽ ഈ ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. അപ്പോൾ CP² - OB² CP എന്ന് പറഞ്ഞത് എന്താന്ന് പറഞ്ഞത് നമ്മൾ CB ആണെന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ CP² - OC² ചെയ്യാം. അപ്പോൾ എക്സ് പ്ലസ് വൺ ബൈ ടു ദ ഹോൾ സ്ക്വയർ - എക്സ് മൈനസ് വൺ ഡിവൈഡഡ് ബൈ ടു ദ ഹോൾ സ്ക്വയർ. എക്സ് പ്ലസ് വൺ, എ പ്ലസ് ബി ഹോൾ സ്ക്വയർ എന്താ എ² + 2AB + B² ഇത് a - b² അപ്പോൾ a² - 2AB + B² പിന്നെ 2 ന്റെ സ്ക്വയർ 4. ഇനി ഇതിൽ LCM എടുക്കാം നമുക്ക്. LCM എടുക്കുമ്പോൾ 4 അല്ല, രണ്ടിൻ്റെയും കോമൺ 4 കോമൺ ആയിട്ട് എടുത്തു. x² + 2x + 1 എന്നിട്ട് ഇതിനേക്ക് ഈ മൈനസ് കൊടുക്കുക. അപ്പോൾ -x² - -1 എന്തായി +x + 2x + 1. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് പോയിട്ട് ആകെ 2x + 2x കിട്ടും. അതാണ് 4x എന്ന് പറഞ്ഞത്. 4x / 4, 4 ഉം 4 ക്യാൻസൽ ആയി എക്സ് മാത്രമേ. അപ്പോൾ OP² എന്ന് പറയുന്നത് എന്താണ്, എക്സ് എന്ന് കിട്ടി. അപ്പോൾ OP എന്ന് പറഞ്ഞാൽ √x. അപ്പോൾ OP എന്ന് പറഞ്ഞാൽ എന്താ, √x. എക്സ് എന്താ 9.3 ആണ്. അപ്പോൾ OP 9.3. ഇനി OP നമ്മൾ കോമ്പസ് എടുക്കാം. കോമ്പസ് എടുത്തിട്ട് Oയിൽ നിന്ന് P വരെ അടയാളപ്പെടുത്താം. എന്നിട്ട് അത് നേരെ ഇങ്ങനെ അങ്ങോട്ട് അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് ആയിരിക്കും 9.3 എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്പർ ലൈനിൽ 9.3 മാർക്ക് ചെയ്തല്ലോ. സിമ്പിൾ അല്ലേ. ഇനി നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, ഞാൻ അതിൻ്റെ എക്സ്പ്ലനേഷൻ പറഞ്ഞു തരാം. ഓക്കെ.